കിടക്ക പങ്കിട്ടാൽ സിനിമയിൽ അവസരം. രാധിക ആപ്തേ. അതുവരെ ആരും അറിയപ്പെടാതെ കിടക്കുക. സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഒറ്റ ചോദ്യം മതി നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ. അത് യാഥാർത്ഥ്യമാക്കിയത് രാധിക ആപ്തേയാണ്. ഒത്തിരി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കബാലി എന്ന ഒറ്റ ചിത്രം കൊണ്ട് രജനിക്കൊപ്പം അഭിനയിച്ച് തലവരയിലെ ഭാഗ്യദേവതയെ പുറത്തുകൊണ്ടുവന്ന നടിയാണ് രാധിക ആപ്തേ. ബോളിവുഡ് നടിമാരിൽ എന്തിനും ധൈര്യമുള്ള, എല്ലാം വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള ചുരുക്കം ചില നടിമാരിൽ ഒന്നാം സ്ഥാനത്താണ് രാധിക. അവർ വെളിപ്പെടുത്തിയത് സിനിമയിൽ അവസരം വാഗ്ദാനം നൽകി നടിമാരെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്നു, കാസ്റ്റിംഗ് കൗച്ചിന് താനും സമീപിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് താരം പറയുന്നു. ഒരിക്കൽ ഒരു ഇടനിലക്കാരൻ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. പ്രമുഖ സംവിധായകന്റെ ബോളിവുഡ് സിനിമയ്ക്ക് വേണ്ടിയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് പരിചയപ്പെട്ടത്. ആ ചിത്രത്തിലെ അണിയറക്കാരുമായി ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കണമെന്ന് കൂടി പറഞ്ഞു. അടുത്തതായി ചോദിച്ചത് സംവിധായകനുമായി കിടപ്പറ പങ്കിടുന്നതിൽ വിരോധമില്ലല്ലോ. എന്നാൽ ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു കളഞ്ഞിട്ട് നരകത്തിൽ പോകാൻ. കൂടാതെ ഒരു തെന്നിന്ത്യൻ താരം താമസിക്കുന്ന ഹോട്ടലിലേക്ക് വിളിച്ച് മോശമായ കാര്യം സംസാരിച്ചതും അവർ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നു. And I was trying to get flirtatious and I just was so rude to him that I think he fought with me later on. And I want to you to have a meeting with them, but would you be okay sleeping with that person? And I laughed and I said, that is so funny, you're very funny. And I said, no, I am not. So you can ask him to go to hell. Leena Yadavinte Shaisha Vivahathinte ഗ്രാമീണ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തിന്റെ കഥ പറയുന്ന പച്ചാടിലാണ് രാധിക ആപ്തേ ഇപ്പോൾ അഭിനയിക്കുന്നത്. ഫിലിം കോട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫിലിം കോട്ട്.